അങ്ങനെ നമ്മുടെ റംബൂട്ടാനൊക്കെ റെഡായി തുടങ്ങി. ഇന്ന് ഈ ഫ്രഷ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള റംബൂട്ടാൻ രാവിലെ തന്നെ പോയി തോട്ടിയൊക്കെ എടുത്ത് പ്ലക്ക് ചെയ്ത് തുടങ്ങി. ഈ റംബൂട്ടാൻ എന്താ തന്നെ കുറച്ച് നല്ലതും ചീത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേർതിരിച്ചെടുത്ത് അതിൻ്റെ തണ്ടും ഇലയെല്ലാം പറിച്ച് കളഞ്ഞ് വെയിറ്റൊക്കെ നോക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുത്ത്. ബട്ട് സീസൺ സ്റ്റാർട്ടിലിങ്ങനെ ഫസ്റ്റ് റംബൂട്ടാൻ റെഡ് റംബൂട്ടാനാണ്. ഇപ്പോൾ യെല്ലോ റംബൂട്ടാനൊന്നും യെല്ലോ ആയി തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും റിമൈനിങ് ഗ്രീനായിട്ട്.